നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് കാർത്തിക എന്ന നക്ഷത്രത്തെക്കുറിച്ചാണ്. അശ്വതിയും ഭരണിയൊക്കെ അതിനു മുമ്പ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു. കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചുള്ള ഫലങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കാം. കാർത്തിക നക്ഷത്രം ലോകത്തിൻ്റെ വിളക്കായിട്ടാണ് ആകാശത്ത് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പ്രകാശമുള്ള നക്ഷത്രം എന്ന നിലയിൽ അറബികൾ ഈ നക്ഷത്രത്തിന് നുജ് എന്ന് പേരുകൂടി നൽകിയിട്ടുണ്ട്. ഇതിന് അറബിയിലൊരു പേരുണ്ട്, സുരയ്യ എന്നാണ്. ഇത്ര പ്രകാശമുള്ള മറ്റൊരു നക്ഷത്രം ആകാശത്ത് വേറെ കാണില്ല എന്നാണ് പറയുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നായിക മേടം രാശിയിലും രണ്ടാമത്തെ 45 നായിക ഇടവം രാശിയിലും ഉൾപ്പെട്ടിരിക്കുന്നു. ഭാരതീയ ജ്യോതിഷ പ്രകാരം ഈ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ആദിത്യനാണ്, ദേവത അഗ്നിയുമാണ്, സ്ത്രീ യോനി നക്ഷത്രമാണ് കാർത്തിക. ആരോഗ്യം, ശക്തി, ആവേശം എന്നിവയിൽ ഈ നക്ഷത്രക്കാർ മുന്നിൽ നിൽക്കും. പരോപകാരികളും സംഭാഷണ പ്രിയരുമാണ് ഈ നക്ഷത്ര ജാതകർ. ഏതു രംഗത്തും മുന്നേറ്റമുള്ള കഴിവുള്ളവർ, ഭക്ഷണപ്രിയരും യാത്രാ തൽപരരുമാണിവർ. സുഖവും ആഡംബരവും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. സുഹൃത്തുക്കളെ എളുപ്പത്തിൽ നേടുന്നവരാണെങ്കിലും സ്ഥിരമായി സുഹൃത്തു ബന്ധം ഇല്ലാത്തവരാണ്. ചെറുപ്പത്തിൽ ഗുണദോഷഫലം ചിന്തിക്കാതെ പ്രവർത്തിച്ചു വാർദ്ധക്യത്തിൽ പക്ഷാതപിക്കുന്നവരും പ്രണയ ചാബല്യം കൂടുതലുള്ളവരും മുൻകോപികളുമായിരിക്കും. സത്യധർമ്മബോധം താരതമ്യേന കുറഞ്ഞ ഇവർ ജനമധ്യത്തിൽ സ്വാധീനമുള്ളവരായിരിക്കും. സ്ത്രീകൾ പാചകകലയിൽ വിദഗ്ധരായിരിക്കും. സ്നേഹത്തോടെയുള്ള പെരുമാറ്റം മൂലം പ്രസിദ്ധരാകും. സന്താനങ്ങളെക്കുറിച്ചോർത്ത് മനസ്സ് അസ്വസ്ഥമാകും. അരക്കെട്ട്, കാൽമുട്ട്, കഴുത്ത് തുടങ്ങിയവക്ക് അസുഖം പിടിപെടും. തൊക്ക് രോഗം, ഗുഹ്യരോഗം എന്നിവയ്ക്ക് എളുപ്പം വിധേയമാകും. വ്യവസായം, ഹോട്ടൽ, ഡയറി ഫാം, വിവാഹ ദല്ലാൾ, ഔഷധ വ്യവസായം, കോൺട്രാക്ടർ തുടങ്ങിയ തൊഴിലിൽ വിജയം നേടും. ആദിത്യ ദശയെ തുടർന്ന് ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ എന്നീ ക്രമത്തിലാണ് കാർത്തിക നക്ഷത്ര ജാതകരുടെ ദശകാലങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു ഗ്രന്ഥം കൂടി നോക്കാം. കാർത്തിക നക്ഷത്രം കൈവട്ടകയുടെ ആകൃതിയിലുള്ള 6 നക്ഷത്രങ്ങൾ ചേർന്നതാണ് കാർത്തിക. കൃത്തികമാർ എന്ന് 6 ദേവിമാരുടെ സങ്കല്പമായിട്ടാണ് കാർത്തിക നക്ഷത്രത്തെ കണക്കാക്കുന്നത്. പാർവതി പരമേശ്വര പുത്രനായ കാർത്തികേയനെ ഗർഭത്തിൽ വഹിച്ചത് ആ കൃത്തികമാരാണെന്ന് പുരാണങ്ങളിൽ കാണുന്നു. സൂര്യൻ ദശനാഥനും അഗ്നി ദേവതയുമാണ്. അസുരഗണത്തിൽപ്പെട്ട സ്ത്രീയോനി നക്ഷത്രമാണ് കാർത്തിക. പ്രസന്ന മുഖഭാവം, വിനീതമായ പെരുമാറ്റം എന്നിവ ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. ദന്തരോഗം, ശിരോരോഗം, നയനരോഗം, വായു, അർസോരോഗം എന്നിവ ബാധിക്കാൻ ഇടയുണ്ട്. ദുർമോഹവും അതിയായ ആദർശവും അഭിമാനബോധവും ഇവരുടെ ജീവിതത്തിൽ നിരവധി പരിവർത്തനങ്ങൾക്ക് ഇടയാക്കും. സ്വന്തം വിജയങ്ങളെ പ്രകീർത്തിച്ച് അഭിമാനം കൊള്ളുന്ന ഇക്കൂട്ടർ ദോഷവശങ്ങൾ മനഃപൂർവ്വം വിസ്മരിക്കുകയാണ് പതിവ്. മറ്റുള്ളവരിലൂടെ ലഭിക്കുന്ന പ്രശസ്തിയും നേട്ടങ്ങളും കാർത്തിക നക്ഷത്രക്കാരെ തൃപ്തിപ്പെടുത്താറില്ല. സ്വന്തം ബുദ്ധിശക്തിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ബുദ്ധിക്കും പ്രയത്നത്തിനും അനുസൃതമായ ജീവിത വിജയം ഉണ്ടായി കാണാറില്ല. മറ്റുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ പ്രവർത്തിച്ചാലും നഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും ഫലം. എന്നാൽ അധികാരത്തിൻ്റെ ഉന്നത തലങ്ങളിൽ ഇവർ ഏറെ ശോഭിക്കുന്നതാണ്. കുറ്റക്കാരോട് വളരെ ക്ഷമിക്കുകയും തെറ്റുകളെ ദാക്ഷിണ്യത്തോടെ കാണുകയും ചെയ്യും. വിശാല ഹൃദയം, ഭർതൃഭക്തി, വീട്ടുകാര്യങ്ങളിൽ പ്രത്യേക താല്പര്യം എന്നിവ നക്ഷത്ര ജാതകരായ സ്ത്രീകളുടെ പ്രത്യേകതയാണ്. ആരോഗ്യക്കുറവും വിരഹവും മൂലം ദാമ്പത്യ ജീവിതം പൂർണ്ണമായും ആസ്വദിക്കാൻ ഈ നാളുകാർക്ക് കഴിയാതെ വരാറുണ്ട്. പിതാവിനെപ്പറ്റി ഇവർ വളരെ കൂടുതൽ അഭിമാനം കൊള്ളാറുണ്ടെങ്കിലും കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ മാതാവിൻ്റെ പ്രത്യേക വാത്സല്യത്തിന് പാത്രമാവുകയും അതുവഴി കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. 50 വയസ്സുവരെ ഇവരുടെ ജീവിതം പരിവർത്തനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കും. എങ്കിലും
25 മുതൽ 36 വയസ്സുവരെ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ അധികാരകോപം, യുദ്ധത്തിലും കലഹത്തിലും താല്പര്യം, വൈരാഗ്യ വിചാരം എന്നിവകളോട് കൂടിയവരായിരിക്കും. ബന്ധുക്കളില്ലാത്തവരായും ദേഹത്തിനു കൃഷതയും കഫാധിക്യവും ഉള്ളവരായും ഭവിക്കുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് പറയുന്നത്. ഇനിയും മറ്റു പല ഗ്രന്ഥങ്ങളിലും മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ഇനി മറ്റു വീഡിയോകളിൽ വിശദീകരിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ.